ഫസ്റ്റ് വ്ലോഗിലേക്ക് സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുന്തിരി ജ്യൂസാണ്. ഇതിനായിട്ട് നമുക്ക് ഏത് തരത്തിലുള്ള മുന്തിരി എടുക്കാം. കുരുവുള്ള ടൈപ്പും ഇല്ലാത്ത ടൈപ്പും ഒക്കെ എടുക്കാം. ഞാനിവിടെ കുരുവുള്ള ടൈപ്പാണ് എടുത്തിട്ടുള്ളത്. പുളി കുറവും നന്നായിട്ട് മധുരമുള്ളതുമാണെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഇത് അത്യാവശ്യം പുളിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാനിതിലേക്ക് നാരങ്ങ നീരൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് മുന്തിരി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയ ഇഞ്ചി കഷ്ണം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഐസ് ക്യൂബ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരൽപ്പം ഐസ് വാട്ടറും കുറച്ച് ഷുഗറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഷുഗർ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുന്തിരി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്ര സിമ്പിളായിട്ട് നമുക്ക് മുന്തിരി ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.